ഹായ് ഹലോ എല്ലാവർക്കും നിജൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ബ്രെഡ് കൊണ്ടുള്ളൊരു 4 മണി പലഹാരവുമായിട്ടാണ്. ഞാൻ ഇതിനു മുമ്പ് ബ്രെഡ് കൊണ്ടുള്ളൊരു 4 മണി പലഹാരം ചെയ്തിരുന്നു. അത് കൊള്ളാമെന്ന് കുറേ പേര് എനിക്ക് കമൻറ്റ് ഇട്ടിരുന്നു. അപ്പോൾ ഇത് അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു 4 മണി പലഹാരമാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ബ്രെഡിൻ്റെ സൈഡ് ഭാഗമൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അത് ചതുരത്തിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഒരു ചതുര ഷേപ്പിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ബ്രൗൺ ഭാഗം ഞാൻ ബ്രെഡ് ക്രംസിനായിട്ട് പൊടിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ അഡീഷണൽ ബ്രെഡ് ക്രംസ് മേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഇത് തന്നെ നമുക്ക് ബ്രെഡ് ക്രംസായിട്ട് ഉപയോഗിക്കാം. കട്ട് ചെയ്ത് കളയാൻ വേണ്ട, വേസ്റ്റായി നമുക്ക് പോത്തതുമില്ല. അപ്പോൾ ഞാനിതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. കണ്ടില്ലേ, നന്നായിട്ടൊന്ന് പൊടിഞ്ഞിട്ടിട്ടുണ്ട്. നമ്മൾ മേടിക്കുന്ന ബ്രെഡ് ക്രംസ് പോലെ തന്നെ ഉണ്ട്. അപ്പോൾ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് മൈദാമാവാണ് ഞാൻ ഇടുന്നത്. ഒരു 100 ഗ്രാം മൈദാമാവ് കാണും അത്. അതിലേക്ക് ഞാൻ 1 സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ഒരു 1/2 ടീസ്പൂൺ മസാലപ്പൊടിയാണ്, പെരിഞ്ജീരകം. ഞാൻ അതുകൂടി ഇട്ട് അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല. അത് ഓരോരുത്തർക്കും ഓരോ അളവാണല്ലോ. അപ്പം ഉപ്പിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല. എന്നാലും ഒരു 1/2 സ്പൂൺ ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഒരു ഒത്തിരി തിക്കല്ല, ഒരു ചെറിയ ലൂസോട് കൂടി മാവ് കിട്ടണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവും. ഒത്തിരി അങ്ങ് തിക്കല്ല, എന്നാൽ ഒട്ടും ലൂസും അല്ലാത്ത രീതിയിലാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. ഇനി നമ്മളൊരു അടുപ്പത്തൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ബ്രെഡ് 2 എണ്ണമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു ഇച്ചിരി കനത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ 2 എണ്ണം എടുത്തേക്കുന്നത്. ആ 2 ബ്രെഡും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മാവ് മിക്സ് ഉണ്ടല്ലോ, ആ മിക്സിലേക്ക് നന്നായിട്ടൊന്ന് മുക്കിയെടുക്കാം. മുക്കിയെടുത്തിട്ട് നമ്മുടെ ബ്രെഡ് ക്രംസിനകത്തോട്ട് എടുത്തിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാ ഭാഗവും നമ്മുടെ ബ്രെഡ് ക്രംസ് ആകണം. ഞാൻ ലോ ഫ്ലെയിമിലാണ് വെക്കുന്നത്. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് കരിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ലോ ഫ്ലെയിമിലിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടില്ലേ, നല്ലൊരു ബ്രൗൺ രീതിയിൽ നമുക്ക് ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത്. ഉറപ്പായിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം നല്ല രുചിയാണ്. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ചായയുടെ കൂടെ കഴിക്കാൻ നല്ല ഒരു സ്നാക്കാണിത്. നല്ല സോഫ്റ്റ് സ്നാക്കാണ്. അപ്പോൾ നമുക്ക് എല്ലാ ഇതും ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും എൻ്റെ വീഡിയോസ് കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ കൂടി ഞെക്കി അതിൽ ഓളും കൂടി ഞെക്കിക്കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കമൻറ്റ് കൂടി ഇടണം. നല്ലൊരു ടേസ്റ്റി സ്നാക്കാണിത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. താങ്ക് യു സോ മച്ച്.